ഇങ്ങ് മാറ്. അത് കറണ്ടുണ്ട് കേട്ടോ. ഭയങ്കര നാശനഷ്ടമല്ലോ. അയ്യോ നോക്കണ്ട മൊത്തം അടിച്ചു ആശുപത്രി. ഞാൻ പേടിച്ചില്ല. ഇത് കറണ്ടുണ്ട്. കയറി പിടിക്കല്ലേ. ലൈവല്ല വീഡിയോ. അതൊക്കെ ചരിഞ്ഞുള്ള നോക്ക്. അയ്യോ ലോറി ഇപ്പൊ കൊണ്ടുവരുകയാണ്. അല്ലല്ല നേരത്തെ കിടന്നയാണ്. പോയാൽ മതിയായിട്ട് പിന്നെ എന്നാ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഫോഴ്സിലാണ് അടിക്കുന്നത് അല്ലേ? കോഴിക്കോടിന്റെ പല ഭാഗങ്ങളിലായി 7 ഇടത്താണ് ഇന്ന് മാത്രം ഉരുൾപൊട്ടിയത്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ ശക്തമായ കാറ്റും മഴയും ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ കണ്ണപ്പൻകുണ്ടിൽ വീണ്ടും ഉരുൾപൊട്ടി. കണ്ണപ്പൻകുണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. താമരശ്ശേരി ജലത്തിൽ 2 ഇടത്ത് ഉരുൾപൊട്ടി. കക്കയത്തും ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൂനൂർപ്പുഴ, ഇരുവഞ്ഞിപ്പുഴ, തൊട്ടിൽപ്പാഴം, കുറ്റ്യാടി പുഴകളടക്കം കരകവിഞ്ഞൊഴുകുകയാണ്. മാവൂർ, ഈങ്ങാപ്പുഴ ഭാഗങ്ങളും പൂർണ്ണമായും വെള്ളത്തിലായി. ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.